എല്ലാവർക്കും തന്നെ ആക്ഷൻ ഡ്രാമയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നടൻ ഫഹദ് ഫാസിലിന്റെ മാലിക് എന്ന സിനിമ ഡയറക്റ്റ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. പ്ലോട്ടും തന്നെ സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംവിധായകൻ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുകയും നടൻ ഫഹദ് ഫാസിലിന്റെ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു മാലിക്. സിനിമ ഈ വരുന്ന മെയ് 13 തിയേറ്ററുകളിൽ റിലീസ് ചെയ്യേണ്ട സിനിമയായിരുന്നു. പക്ഷെ കോവിഡ് കാരണമാണ് ഈ ഒരു സിനിമയുടെ റിലീസ് എല്ലാം തന്നെ മുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമോ അല്ലെങ്കിൽ ഈ വർഷമോ ഈ തിയേറ്ററിൽ റിലീസ് ചെയ്യേണ്ട സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ ഇപ്പോൾ ഡയറക്റ്റ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. സിനിമയുടെ ഒ ടി ടി അവകാശം എല്ലാം തന്നെ സ്വന്തമാക്കിയിട്ടുള്ളത് ആമസോൺ പ്രൈം ആണെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പറയുന്നത്. അതായത് ഏകദേശം 22 കോടി രൂപയ്ക്കാണ് മാലിക് എന്ന സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് എല്ലാം തന്നെ ആമസോൺ പ്രൈം വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഒരു കാര്യം പുറത്തു വിട്ടിരിക്കുന്നത് കൈർലി ഓൺലൈൻ മാധ്യമമാണ്. അതായത് അവരുടെ ഓൺലൈൻ പേജിലൂടെയാണ് ഈ ഒരു വിവരം പുറത്തു വിട്ടിട്ടുള്ളത്. സിനിമ ഡയറക്റ്റ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്യുമെന്ന് കഴിഞ്ഞ മാസങ്ങളിലായിട്ട് കുറെ റൂമറുകൾ പരന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് എന്നാൽ ഒഫീഷ്യൽ ആയിട്ടാണ് ഒരു ഓൺലൈൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അതായത് ഈ ഒരു സിനിമയുടെ റിലീസും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ഓഗസ്റ്റ് മാസമായിരിക്കും ആമസോൺ പ്രൈമിലൂടെ റിലീസ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ് കോവിഡ് കാലഘട്ടത്തിൽ നടൻ ഫഹദ് ഫാസിലിന്റെ ഏകദേശം 3 സിനിമകളാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തിയേറ്റർ ഉടമകളെല്ലാം തന്നെ പ്രതിഷേധിച്ചായിരുന്നു നടൻ ഫഹദ് ഫാസിലിന്റെ മാലിക് എന്ന സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ സമ്മതിക്കില്ലെന്ന്. അപ്പോൾ മാലിക് എന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രവും ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഡയറക്റ്റ് റിലീസ് ചെയ്യുമ്പോൾ നടൻ ഫഹദ് ഫാസിലിന് അതൊരു വെല്ലുവിളി തന്നെയാണ്. ഫഹദ് ഫാസിലിനെ കൂടാതെ വമ്പൻ താരനിരകളാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി അണിനിരക്കുന്നത്. നടി നിമിഷ സജയൻ, ജോജു ജോർജ്, ദിലേഷ് പോത്തൻ, വിനയ് ഫോർട്ട് എന്നീ വമ്പൻ താരനിരകളും ഈ ഒരു സിനിമയിൽ പ്രധാന വേഷത്തിലെത്തും. ഉടനെ തന്നെ സിനിമയുടെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് നമുക്ക് പ്രതീക്ഷിക്കാമെന്നതാണ്. മാത്രമല്ല ഈ ഒരു സിനിമയ്ക്ക് ഇപ്പോൾ കിട്ടിയതെന്ന് പറയുന്നത് ഏകദേശം 22 കോടി രൂപയാണെങ്കിലും അത് സിനിമയ്ക്ക് ഒരു ലാഭത്തുക തന്നെയാണ്. അപ്പോൾ ആരൊക്കെയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ദയവായി കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ ഒരു സിനിമയുടെ ഒ ടി ടി റിലീസ് ചെയ്യുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്ത് ദയവായി കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പുതുപുത്തൻ സിനിമാ വിശേഷങ്ങളും ഒ ടി ടി അപ്ഡേറ്റുകളും എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.